ഷിജോയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടില്ല, ഞാനത് വലിയൊരു ഇതില് ഞാൻ എടുത്തിട്ടില്ല. അന്വേഷിക്കാത്ത എല്ലാവരും വലിയ രീതിയിൽ എടുത്തിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ല ജാസ്മിൻ, ഞാൻ വലിയ രീതിയിൽ എടുത്തിട്ടില്ല, അയച്ചത് കഴിഞ്ഞു. ബിഗ് ബോസ് മലയാളം സീസൺ 6 നമ്മൾ മലയാളികൾ, ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ പ്രേക്ഷകർ ഏതാനും ദിവസങ്ങളായി അറിയാൻ ആഗ്രഹിച്ച ഒരു കാര്യത്തിന് ഇന്ന് ലാലേട്ടൻ മറുപടി നൽകുകയാണ്. അതായത് ഇപ്പോൾ പുറത്തു വന്ന പ്രൊമോയിൽ ലാലേട്ടൻ സിജോയെ വിളിക്കുന്നുണ്ട്. അകത്തേക്കാണോ പുറത്തേക്കാണോ എന്ന് വ്യക്തമല്ല, പക്ഷേ കൃത്യമായ വിവരങ്ങൾ ലാലേട്ടൻ ഇന്ന് പറയുന്നുണ്ട്. അതെന്തായാലും മറ്റു ചില കാര്യങ്ങളാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കറിയാം സിജു അടികൊണ്ട് പുറത്തു പോയതിനു ശേഷം ഇന്നുവരെ മാനുഷികമായ ഒരു പരിഗണനയും സിജോയ്ക്ക് ആ വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടില്ല. എന്നാൽ പലർക്കും റോക്കി പുറത്തു പോയതിൽ വലിയ വിഷമവും ഉള്ളത് നമുക്കറിയാം. ഇന്ന് ബിഗ് ബോസിൽ ബാക്കിയുള്ളത് വെറും മനുഷ്യത്വരഹിതരായ കുറച്ച് ജന്മങ്ങൾ മാത്രമാണ്. സിജോ വളരെയധികം ചേർത്ത് നിർത്തിയിരുന്ന ചില മത്സരാർത്ഥികൾ പോലും സിജോയെക്കുറിച്ച് ഒരു നല്ല വാക്ക് പറയാൻ ശ്രമിച്ചിട്ടില്ല. എന്നാൽ കുറ്റവും കുറവുകളുമായി ചില മത്സരാർത്ഥികൾ മുന്നിലുണ്ട്. പ്രേക്ഷകർ സിജോയ്ക്ക് എന്തു പറ്റിയെന്നറിയാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടോ എന്നൊക്കെ അറിയാൻ ഒരുപാട് ആകാംക്ഷയിലായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എന്താണ് നടക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. നമ്മുടെ ഇന്നസെൻറ്റ് ചേട്ടൻ കല്യാണരാമനിൽ പറഞ്ഞതുപോലെ ഒരുത്തൻ മ്യൂസിക് വിത്ത് മോഡി ബസിൽസ് ഷോ ഇറക്കുമ്പോൾ മറ്റു ചിലർ പ്രേമിക്കാനുള്ള തീവ്ര പ്രയത്നത്തിലാണ്. പിന്നെ നമ്മുടെ ജബ്രി മസാലകളെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനവുമായി മുന്നിലുണ്ട്. നോറ അൻസിബ ഋഷി അർജുൻ അപ്സര തുടങ്ങിയവരൊക്കെ സിജോയുടെ കുറ്റങ്ങൾ ഒന്നൊന്നായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള പ്രയത്നത്തിലാണ്. ഒരു വലിയ പരുക്കുമായി പുറത്തുപോയ ഒരാൾ ഇപ്പോൾ ഏതവസ്ഥയിലാണെന്ന് ചിന്തിക്കാനോ പറയാനോ ആരും തന്നെയില്ല. മനുഷ്യത്വമുള്ള ഒരു മത്സരാർത്ഥി പോലും ഇന്ന് ആ വീട്ടിലില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. മനുഷ്യത്വം നഷ്ടപ്പെട്ട ഏതാനും മനുഷ്യക്കോലങ്ങളാണ് ഇന്നവിടെയുള്ളത്. അതാണ് ലാലേട്ടൻ ഇന്ന് വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. സിജോയ്ക്ക് ഇനിയെങ്കിലും താൻ വിശ്വസിച്ചവരൊന്നും തന്നോടൊപ്പമല്ല എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അത് സിജോയ്ക്ക് തൻ്റെ ഗെയിം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എന്തായാലും അകത്ത് കയറുമെന്ന് തന്നെയാണ് വിശ്വാസം. കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ സിജോ വിഷയവുമായി ബന്ധപ്പെട്ട് തൻ്റെ അഭിപ്രായം പറഞ്ഞിരുന്നു. അതായത് അടിച്ചു ജയിക്കാനാണെങ്കിൽ ആരും ബിഗ് ബോസ് ഹൗസിലേക്ക് പോകണ്ട എന്ന്. അതെ, അത് തന്നെയാണ് സത്യം. അടിച്ചു ജയിക്കാനാണെങ്കിൽ വല്ല ബോക്സിംഗ് റിങ്ങിലും പോയാൽ മതിയല്ലോ. അല്ല, അത്രയ്ക്ക് കഴച്ചു നിൽക്കുകയാണെങ്കിൽ നല്ല ആൺപിള്ളേരുമായി ഒന്ന് കോർത്ത് ആ കഴപ്പങ്ങ് തീർക്കുകയും ചെയ്യാം. അല്ലാതെ ബിഗ് ബോസിൽ പോയി അടിച്ചും ഇടുക്ക് കാണിക്കാമെന്ന് കരുതിയാൽ വെറുതെ നാറി തിരിച്ചു പോരാമെന്ന് മാത്രം. അത് തന്നെയാണ് ലാലേട്ടനും പറയുന്നത്. ലാലേട്ടൻ ജാസ്മിനോട് ഒരഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി പലരും ശ്രദ്ധിച്ചു കാണും. ഞാനതൊന്നും വലിയ കാര്യമായി എടുത്തിട്ടില്ല ലാലേട്ട എന്ന്. നമുക്കറിയാം അവർക്കതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാനുള്ള സമയമില്ല. ഗബ്രിയോടൊത്ത് സല്ലപിക്കാനുള്ള സമയം അവർക്ക് തികയുന്നില്ല. അതിനിടയ്ക്ക് ജീവൻ നിലനിർത്താൻ കുറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് മാത്രം. പിന്നെ സിജോയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ എവിടെ നടന്നേരം? ഋഷി പിന്നെ റോക്കിയെ താങ്ങി എല്ലാം നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. മഴ കാത്തു കഴിയുന്ന വേഴാമ്പലിനെ പോലെയാണ് ഇപ്പോൾ ഋഷിയുടെ അവസ്ഥ. എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങി റോക്കിയെ ഒന്ന് കണ്ടാൽ മതിയെന്നായിട്ടുണ്ട്. അർജുനും വ്യത്യസ്തനല്ല. അതായത് സിജോയ്ക്ക് അടികൊണ്ട് പുറത്തു പോയി എന്ന് വിശ്വസിക്കുന്നവർ സിജോ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന ഉറപ്പിലാണ് അവിടെ കഴിയുന്നത്. അവരൊക്കെ അത്രയ്ക്ക് സന്തോഷത്തിലാണ്. അത് ആഘോഷിച്ചാണ് മറ്റ് മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ആ വീട്ടിൽ കഴിയുന്നത്. എന്തായാലും ഇന്ന് ലാലേട്ടൻ അതിനുള്ള മറുപടിയുമായി എത്തുന്നുണ്ട്.